ദാസ് മാത്സ് ട്യൂഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മെഷർ ഓഫ് സെൻട്രൽ ടെൻഡൻസി ആയിരുന്നു, അല്ലേ? മെഷർ ഓഫ് സെൻട്രൽ ടെൻഡൻസി ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ജോമെട്രിക് മീൻ ആണ് ഡിസ്കസ് ചെയ്തത്, അല്ലേ? ജോമെട്രിക് മീനിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പഠിച്ചു, സിമ്പിളാക്കി പഠിച്ചു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഹാർമോണിക് മീൻ ആണ്, ഹാർമോണിക് മീനിനെ കുറിച്ചിട്ട്. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം എന്താ ഞാൻ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ എന്താ പഠിക്കുന്നത്? ഹാർമോണിക് മീനിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഡെഫിനേഷനിൽ എന്താ നോക്കാം. ഡെഫിനേഷൻ ഇത്രയേ ഉള്ളൂ റോ ഡാറ്റേനെ കുറിച്ചിട്ട്. നമ്മൾ നേരത്തെ ഇപ്പോഴും പറയുന്ന പോലെ എൻ ഒബ്സർവേഷൻ തന്നിട്ടുണ്ടാവും. എക്സ് വൺ, എക്സ് ടു, എക്സ് ത്രീ, എക്സെട്ര, എക്സ് എൻ ഒബ്സർവേഷൻസ് ഉണ്ട്. ലാസ്റ്റ് നമ്പേഴ്സൊക്കെ നമുക്കറിയാം. ഇത്ര എൻ ഒബ്സർവേഷൻസ് തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹാർമോണിക് മീൻ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പഠിച്ചു വയ്ക്കുക. വേറെ ഒന്നുമല്ല, ഈ ഇക്വേഷൻ നമുക്ക് ആവശ്യമില്ല സത്യത്തിൽ. ഇതല്ല, ഇത് പഠിച്ചാൽ മതി. എന്താണത്? എൻ ബൈ സിഗ്മ വൺ ബൈ എക്സ്, എൻ ബൈ സിഗ്മ വൺ ബൈ എക്സ്. വൺ ബൈ എക്സ് എത്ര എണ്ണം ഉണ്ടാവും കിട്ടും? എൻ നമ്പർ കിട്ടും, അല്ലേ? എൻ എക്സ് വൺ ബൈ എക്സ് നമുക്ക് കിട്ടും, അല്ലേ? വൺ ബൈ എക്സ് എൻ എത്ര എണ്ണം ഉണ്ടാവും? എൻ ഉണ്ടാവും, എൻ നമ്പർ ഓഫ് അല്ലെങ്കിൽ എൻ ഒബ്സർവേഷൻസ് കിട്ടും. അപ്പോൾ അത്ര വരെയുള്ള എന്താ വൺ ബൈ എക്സ് സം ചെയ്തിട്ട് എന്ത് ചെയ്യുക? ഡിനോമിനേറ്ററിൽ എഴുതാം. എൻ എന്ന് പറയുന്നത് അറിയാമല്ലോ, എത്ര നമ്പേഴ്സ് ഉണ്ട് എന്നുള്ളത് സം ചെയ്യാം. വൺ ടു ത്രീ എത്രയാണോ അത്രയും. ഇപ്പോൾ എൻ ആണെങ്കിൽ എൻ. ഇനി ഡെഫിനേഷൻ ഫോർ ഫ്രീക്വൻസി ഡാറ്റ. ഫ്രീക്വൻസി ഡാറ്റയിൽ വേറെ ഒന്നും ശ്രദ്ധിക്കേണ്ട, നമുക്ക് എച്ച് എം കാണാനുള്ള ഇക്വേഷൻ നമ്മൾ നേരത്തെ എന്നും പറയുന്ന എപ്പോഴും പറയുന്ന പോലെ തന്നെ എന്താ ഫ്രീക്വൻസി കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫ്രീക്വൻസി വരും, ഒബ്സർവേഷനും ഉണ്ടാവും, അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഫ്രീക്വൻസി ഉണ്ടാവും. അപ്പോൾ നമുക്ക് കാണാനുള്ള ഇക്വേഷൻ എൻ ബൈ ക്യാപിറ്റൽ എൻ എന്ന് പറയുന്നത് എന്താ സിഗ്മ എഫ് ആണ്, ഫ്രീക്വൻസീൻ്റെ സമ്മാണ്. ഓക്കെ, ഇനി സിഗ്മ എഫ് ബൈ എക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? എച്ച് എം കിട്ടും ഫ്രീക്വൻസി ഡാറ്റയിൽ. ഒരു എക്സാമ്പിൾ ചെയ്ത് നോക്കിയാലോ. എക്സാമ്പിൾ ഇതാ, അത്രയേ ഉള്ളൂ. കാൽക്കുലേറ്റ് ദി എച്ച് എം ഓഫ് ടു ത്രീ ഫോർ ഫൈവ് സെവൻ. എത്ര നമ്പേഴ്സ് ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പോൾ എൻ എത്രയാണ്? അഞ്ച്. അപ്പോൾ എന്നിൻ്റെ പ്ലേസിൽ അഞ്ച് എന്ന് എഴുതാം. എത്ര നമ്പേഴ്സ് ഉണ്ട്? അഞ്ച്. അപ്പോൾ അഞ്ചാണ് അവിടെ എഴുതേണ്ടത്. ഓക്കെ, ഇനി അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ വൺ ബൈ എക്സ് എത്ര വൺ ബൈ എക്സ് കിട്ടും? ഒന്ന് അഞ്ച് വൺ ബൈ എക്സ് കിട്ടും, അല്ലേ? എൻ എത്രയാണ്? അഞ്ച്. അപ്പോൾ വൺ ബൈ എക്സ് എത്ര എണ്ണം കിട്ടും? അഞ്ചെണ്ണം കിട്ടും. അപ്പോൾ അഞ്ചെണ്ണത്തിൻ്റെയും കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക? ഒരു ബോക്സോ എങ്ങനെ വരച്ച് വയ്ക്കുക, സൈഡിൽ വരച്ച് വയ്ക്കുക. അതിൽ നിന്നിട്ട് എക്സ് എന്ന് കൊടുക്കുക, വൺ ബൈ എക്സ് എന്ന് കൊടുക്കുക. എക്സ് എന്നും വൺ ബൈ എക്സ് എന്നും കൊടുക്കുക. എക്സിൻ്റെ വാല്യൂ ടു ആണ്, അപ്പോൾ വൺ ബൈ എക്സ് അതിന് നേരെ വൺ ബൈ ടു ചെയ്യുക. അതുപോലെ എക്സിൻ്റെ വാല്യൂ ത്രീ ആണെങ്കിൽ വൺ ബൈ ത്രീ ചെയ്യുക. എക്സിൻ്റെ വാല്യൂ ഫോർ ആണെങ്കിൽ വൺ ബൈ ഫോർ ചെയ്യുക. വൺ ബൈ ഫൈവ് സെവൻ ആണെങ്കിൽ വൺ ബൈ സെവൻ ചെയ്യുക. അങ്ങനെ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് സം ഓഫ് വൺ ബൈ എക്സ് ആണ്, വൺ ബൈ എക്സിൻ്റെ സമ്മാണ് വേണ്ടത്. അപ്പോൾ വൺ ബൈ എക്സിൻ്റെ സം ചെയ്യുക. ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലേ? പെട്ടെന്ന് വീഡിയോ ഇതാക്കാൻ വേണ്ടിയിട്ട്, എടുക്കാൻ വേണ്ടിയിട്ട് മുൻകൂട്ടിയിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഹരിക്കാനൊക്കെ അറിയുന്ന കാര്യമാണല്ലോ അതുകൊണ്ട്. അപ്പോൾ വൺ ബൈ എക്സിൻ്റെ സമ്മ് എത്രയാണ്? വൺ പോയിൻ്റ് ഫോർ ടു സിക്സ് വൺ ആണ്, അത്രയേ ഉള്ളൂ. അതെവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക? ഇതെവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക? എന്നിട്ട് ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്ത് കിട്ടുന്നതാണ് എന്തിൻ്റെ വാല്യൂ? എച്ച് എം. ഓക്കെ, വേറെ എക്സാമ്പിളും കൂടി ചെയ്യാം. രണ്ട് മൂന്ന് എക്സാമ്പിൾ ചെയ്യണമല്ലോ, എന്നല്ലേ മനസ്സിലാവത്തുള്ളൂ. നല്ല ഇതുകൊണ്ട് ചെയ്യാം. അടുത്ത എക്സാമ്പിളാണ് എക്സാമ്പിൾ ടു. കാൽക്കുലേറ്റ് എച്ച് എം ഓഫ് ഫൈവ് കോമ ഇലവൻ കോമ ട്വൽവ് കോമ സിക്സ്റ്റീൻ കോമ സെവൻ കോമ നയൻ കോമ ഫിഫ്റ്റീൻ കോമ തേർട്ടീൻ കോമ ടെൻ ആൻഡ് എയ്റ്റ്. അപ്പോൾ എക്സ് ഒക്കെ തന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എക്സ് എന്താണ് തന്നിരിക്കുന്നത്? എക്സ് എന്ന് പറയുന്നത് റോ ഡാറ്റയാണെന്ന് മനസ്സിലായി. ഫ്രീക്വൻസി തന്നിട്ടില്ല. സോ ഏത് ഇക്വേഷനാ? എച്ച് എം ഈക്വൽ ടു എൻ ബൈ സിഗ്മ വൺ ബൈ എക്സ്. അപ്പോൾ എക്സിൻ്റെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. എക്സിൻ്റെ ഒരു ബോക്സ് ഒക്കെ വരച്ചിട്ട് ഞാൻ രണ്ടാക്കി സ്പ്ലിറ്റ് ചെയ്തു, കാരണം എന്താ സ്പേസ് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്, വേറെ ഒന്നുമല്ല. നിങ്ങൾക്ക് നേരെ വരയ്ക്കണമെങ്കിൽ വരച്ചോളൂ. എക്സ് ആണിത് മൊത്തം, അതുപോലെ വൺ ബൈ എക്സ് ആണിത് മൊത്തം. അപ്പോൾ എക്സിൻ്റെ വാല്യൂസ് എക്സിൻ്റെ ബോക്സിൽ എഴുതുക, വൺ ബൈ എക്സിൻ്റെ വാല്യൂസ് അതിന് നേരെ ഓപ്പോസിറ്റ് എഴുതി വയ്ക്കുക. ഓക്കെ, എന്നിട്ട് എന്താ ചെയ്യുക? വൺ ബൈ ഫൈവ് ആണെങ്കിൽ വൺ ബൈ ഫൈവ്, വൺ ബൈ ഫൈവ് വണ്ണിനെ ഫൈവ് കൊണ്ട് ഹരിക്കുക, അത്രയുള്ളൂ. അപ്പോൾ നമുക്ക് ആ കിട്ടുന്ന വാല്യൂസൊക്കെ കൂടി സം ചെയ്യുക. സം ചെയ്താൽ വൺ പോയിൻ്റ് സീറോ ഫൈവ് നയൻ ത്രീ കിട്ടും. കിട്ടുമോ നോക്കുക? കിട്ടും. ഓക്കെ,
കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കിട്ടുമോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇനിയിപ്പോൾ ഹരിക്കാനൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പറയുക, നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, എച്ച് എം ഈക്വൽ ടു എൻ ബൈ സിഗ്മ വൺ ബൈ എക്സ്. ഇനി എൻ എത്രയാ? ഇത് പത്ത് എത്ര നമ്പേഴ്സ് ഉണ്ട്? 1, 2, 3, 4, 5, 6, 7, 8, 9, 10 നമ്പേഴ്സ് ഉണ്ട്. ഇനി വൺ ബൈ സിഗ്മ വൺ ബൈ എക്സ് എത്രയാ? അതിൻ്റെ സം എത്ര കിട്ടി? 1.0593. അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. എന്താണ് ഡിവൈഡ് ചെയ്യുക, ഡിവൈഡ് ചെയ്തിട്ട് എന്താ കിട്ടുന്നത്, അതാണ് അതിൻ്റെ ആൻസർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കാൽക്കുലേറ്റ് എച്ച് എം ഫോർ ഫ്രീ ഫോളോവിങ് ഡാറ്റ. ഫ്രീക്വൻസി ഡാറ്റയാണ് തന്നിരിക്കുന്നത് തോന്നുന്നു. അപ്പോൾ ഫ്രീക്വൻസി ഡാറ്റയാണ്, ഇതൊന്നും തരുന്നുണ്ടാവില്ല. ഏത് മാത്രമേ തരുള്ളൂ? ക്ലാസ്സും ഫ്രീക്വൻസിയും മാത്രമേ തരത്തുള്ളൂ. ക്ലാസ്സും ഫ്രീക്വൻസിയും മാത്രമുള്ള ഒരു ടേബിൾ തരും, അല്ലെങ്കിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അതിൽ നിന്ന് നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? എച്ച് എം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ക്ലാസ്സും ഫ്രീക്വൻസിയും മാത്രമുള്ള നമുക്ക് തരുള്ളൂ ഒന്നുകൂടി പറയാം, എല്ലാം കൂടി വരച്ച് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ആദ്യം നമ്മളിപ്പോഴും ചെയ്യുന്ന പോലെ ഇതിൽ എക്സ് ഇല്ല അല്ലേ, വൺ ബൈ എക്സ് ഒക്കെ കണ്ടുപിടിക്കണമല്ലോ. എക്സ് ഇല്ല, അപ്പോൾ എക്സ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ക്ലാസ്സിനെ ക്ലാസ്സിൻ എത്രയാണ്? 0 ഉണ്ട് 10 ഉണ്ട്, രണ്ടും കൂടി സമ്മ് ചെയ്യുക. എത്ര നമ്പേഴ്സ് ഉണ്ടാകുന്നു? 2 നമ്പേഴ്സ് ഉണ്ടാകുന്നു. അപ്പോൾ 10/2 എന്ന് വരും അല്ലേ, 5. അതുപോലെ തന്നെ 10+20 ചെയ്യുക. എത്ര നമ്പേഴ്സ് ഉണ്ട്? 2. അപ്പോൾ 2 കൊണ്ട് ഹരിക്കുക, എത്ര കിട്ടുക? 15. അപ്പോൾ ഓരോന്നിൻ്റെ നേരെ അതിൻ്റെ വാല്യൂസ് ഹരിച്ച് കിട്ടുന്ന വാല്യൂസ് ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എക്സ് കിട്ടും. എക്സ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 1/x കണ്ടുപിടിക്കാം, നേരെ ഓപ്പോസിറ്റ് അതിൻ്റെ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. ഇനി എന്ത് ചെയ്യുക? f/x എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. 8 × f എത്രയാണ്? 8 ആണ് അല്ലേ. 8 × അല്ലെങ്കിൽ 8/ എക്സ് എന്താ? എക്സ് എത്രയാണ്? എക്സ് 5 ആണ്. അപ്പോൾ 5 അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1/6, അതാണ് അതിൻ്റെ ആൻസർ. ഓക്കെ, ഇനി അടുത്തത്, അപ്പോൾ നമുക്ക് f/x കിട്ടും. ഓക്കെ, ഒന്നുകൂടി പറയണോ? പറയാം. ഫ്രീക്വൻസി ബൈ എക്സ് ചെയ്യാൻ, അത്രയേ ഉള്ളൂ. ഇനി ഇതെങ്ങനെയാണ് ഹരിക്കാന്നൊക്കെ അറിയുന്ന കാരണം ഞാൻ വീണ്ടും വീണ്ടും ഹരിച്ചൊന്നും കാണിക്കുന്നില്ല. ഇനി എച്ച് എം കാണാനുള്ള ഇക്വേഷൻ n/σ f/x. എൻ എന്ന് പറഞ്ഞാൽ എന്താ? ഫ്രീക്വൻസിയുടെ സമ അല്ലേ. ഫ്രീക്വൻസിയുടെ സമ എത്രയാണ്? 50 ആണ്. അപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ f/x സമ്മേഷൻ തന്നിട്ടുണ്ട്, എത്രയാണ് നമുക്ക് കിട്ടിയത്? 3.459 ആണ്. അതും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടും.